താന്തോടെ? ഞാൻ ശ്രേയനെ കാണാൻ വന്നത്. വിളിച്ചപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. ഷീസിൻ്റെ മീറ്റിംഗ് അതായിരിക്കും. അല്ല, പുതിയ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കാൻ വന്നാണോ? അല്ല, നാളെ ബർത്ത്ഡേ അല്ലേ, അപ്പോൾ ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. അവക്ക് തന്നെ കാണണമെന്നല്ലേ പറഞ്ഞത്, പിന്നെ എന്തിനാ? തന്നോട് ശ്രേയനെ വിളിക്കാനല്ലേ പറഞ്ഞുള്ളൂ, ബാക്കി അവള് പറയട്ടെ. ഓക്കെ ഫൈൻ, ഞാൻ പറഞ്ഞേക്കാം. താൻ ഇതുവരെ പോയില്ലേ? ശ്രേയ അവള് നേരത്തെ തന്നെ കണ്ടിട്ട് പോളെന്നും പറഞ്ഞു പോയതാണല്ലോ. ഇല്ല, കണ്ടില്ല. ചിലപ്പോൾ തന്നെ കാണാൻ തോന്നിക്കാണില്ലായിരിക്കും. അവളെന്തായാലും പോയി, ഇനി ഇവിടെ എന്തൊരു വലിയ കാര്യമൊന്നുമില്ല. ഓക്കെ ബ്രോ. അവൻ്റെ ഒരു ശ്രേയ. പോവാം. യാ, പോവാം.